Hi friends, Assalamu alaikum. Welcome back to our channel Three Sisters. അപ്പോൾ ഇന്ന് നമ്മൾ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത് കുറച്ച് പൊടിക്കൈകളുമായിട്ടാണ്. നമുക്ക് ഈ ഒരു കൊറോണ ടൈം ഹോസ്പിറ്റലിലൊക്കെ പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടാവുന്ന കാര്യങ്ങൾ കൊണ്ട് ചെയ്തെടുക്കാവുന്ന ചെറിയ ചെറിയ പൊടിക്കൈകളാണ് ഞാൻ ഇന്ന് പറഞ്ഞു തരുന്നത്. ഇത് നമ്മുടെ വീട്ടിലെ കുട്ടികൾക്കൊക്കെ ചെയ്ത് നല്ല ഫലപ്രദം ഉള്ളത് കൊണ്ടാണ് നിങ്ങളുമായി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ നമ്മൾ കാണിക്കുന്നത് നമുക്ക് കാലാവസ്ഥയൊക്കെ ചേഞ്ച് ആകുമ്പോൾ ഇടയ്ക്കൊരു ചുമ വരും. അതിനുള്ളൊരു പരിഹാരമാണ്. അതിനായി നമുക്ക് ഉള്ളി കുഞ്ഞിങ്ങനെ അരിഞ്ഞ് ഒരു പാത്രത്തിലിടുക. അതിനുശേഷം നമുക്ക് ഒരു കഷ്ണം വെല്ലം പൊടിച്ചതും കൂടി ഇട്ട് നന്നായി ഇളക്കി കഴിക്കാവുന്നതാണ്. ഇത് നമുക്ക് ചവച്ചരച്ച് കഴിക്കാം. ഒരു ദിവസം ഒരു 3 തവണയെങ്കിലും കഴിച്ചാൽ തന്നെ നല്ല മാറ്റം ഉണ്ടാവും. ചുമയൊക്കെ ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും പരീക്ഷിക്കാവുന്നതാണ്. ഇനി അടുത്തതായി നമ്മൾ കാണിക്കുന്നത് എല്ലാവരും ചെയ്യുന്ന ഒരു കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് നമുക്ക് കുട്ടികൾക്കാണിത് നല്ല ഫലപ്രദമാവുന്നത്. നമ്മളെ വീട്ടിൽ നിന്ന് തന്നെ പറിച്ച കൂർക്കിലയാണിത്. ഇതിനെ നമുക്ക് നല്ലവണ്ണം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു പാത്രത്തിൽ വെച്ച് ഒന്ന് ചൂടാക്കിയെടുക്കണം. അതിൻ്റെ ഒരു നീരിറങ്ങി വരുമ്പോഴേക്കും നമുക്ക് അതിനെ എടുത്ത് മാറ്റാം. ചെറിയ കുട്ടികളാണെങ്കിൽ നമുക്ക് ഇങ്ങനെ തന്നെ തലയുടെ മൂർത്തിയിൽ വെച്ച് കൊടുക്കാം. മുതിർന്നവർക്കാണെങ്കിൽ നമുക്ക് ഇതിൻ്റെ നീര് നല്ലോണം പിഴിഞ്ഞെടുത്ത് ഒരു ചവർപ്പ് മാറാൻ വേണ്ടി അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ തേനും കൂടി ചേർത്ത് ഇളക്കി നമുക്ക് കുടിക്കാവുന്നതാണ്. തേൻ ചേർക്കുന്നില്ലെങ്കിൽ നമുക്ക് കൽക്കണ്ടവും ചേർക്കാം. അടുത്തതായി ഞാൻ കാണിക്കുന്നത് സിമ്പിളായിട്ടുള്ള ഒരു പൊടിക്കയാണ്. പക്ഷേ ഇതിന് നല്ല എഫക്റ്റീവാണ് നമുക്ക് ഇത് കഴിച്ചാൽ. അതിനായി നമുക്ക് ഒരു മുറി ചെറുനാരങ്ങ നന്നായി പിഴിഞ്ഞ് ഇതിലേക്ക് കുറച്ച് തേനും കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് നമുക്ക് കുടിക്കാം. ഇത് നമ്മൾ വീട്ടിൽ നിന്ന് അധികം ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇത് നല്ല എഫക്റ്റീവാണ്. ഇതുകൊണ്ട് നമുക്ക് കഫ്കട്ടും ചുമയും എല്ലാം മാറും. അതുകൊണ്ട് തന്നെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അടുത്തതായി പറയുന്നത് നമ്മളെല്ലാവരും ചെയ്യുന്ന ഒരു കാര്യം തന്നെയാണ്. ഉപ്പും തുളസിയിലയും ഇട്ട് ആവി പിടിക്കൽ. അതിനുവേണ്ടി നമ്മുടെ വീട്ടുവളപ്പിലെ തുളസിയില തന്നെയാണ് പറിച്ചിട്ടുള്ളത്. ഇങ്ങനെ ഫ്രഷ് ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ശേഷം നമുക്ക് ഒരു പാത്രത്തിലേക്ക് തിളപ്പിച്ച വെള്ളം ഒഴിച്ച് തുളസിയില നല്ലവണ്ണം കഴുകി അതിലേക്കിടുക. ഇനി ഇതിലേക്ക് ഒരു പിടി ഉപ്പും കൂടെ ചേർത്ത് നന്നായി ഇളക്കി നല്ലവണ്ണം ആവി പിടിക്കാം. ഇത് എല്ലാവരും ചെയ്യുന്ന ഒരു കാര്യം തന്നെയാണ്. എന്നാലും ഞാനൊന്ന് പറഞ്ഞെന്നേ ഉള്ളൂ. ഇനി നമ്മൾ കാണിക്കുന്നത് ഈ ഒരു കൊറോണ കാലഘട്ടത്തിൽ വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു കാര്യമാണ്. അതിനായി നമുക്ക് ഒരു പാത്രത്തിൽ 1/2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് നല്ലവണ്ണം ചൂടാക്കിയെടുക്കണം. ചൂടായതിന് ശേഷം ഇതിലേക്ക് ഒരു മുറി ചെറുനാരങ്ങ മുഴുവനായി പിഴിഞ്ഞെടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർക്കാം. ഉപ്പും പുളിയും ഒക്കെ ആയിട്ട് ഇതൊരു നല്ല ടേസ്റ്റ് തന്നെയാണ്. ശേഷം ഇതിലേക്ക് കുറച്ച് ഇഞ്ചി ചെറുതായി അരിഞ്ഞ് നമുക്കൊന്ന് നല്ലവണ്ണം തിളപ്പിച്ചെടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കാം. മഞ്ഞൾപ്പൊടി എല്ലാ രോഗത്തിനും നല്ലത് തന്നെയാണ്. എന്നിട്ട് നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് മാറ്റാം. ഇതിൻ്റെ ഒരു എഫക്റ്റീവ്നെസ് എന്ന് പറഞ്ഞാൽ നമുക്ക് നല്ലൊരു പ്രതിരോധ ശേഷി കിട്ടാനാണ്. കൊറോണയ്ക്കൊക്കെ നമുക്ക് ഇത് കുടിക്കുന്നത് ഏറ്റവും നല്ലതാണ്. ഇത് ഡെയിലി രാത്രിക്ക് കുടിക്കുന്നതാണ് നല്ലത്. ഇനി നമ്മൾ കാണിക്കുന്നത് ഒരു നല്ല അടിപൊളി ഡ്രിങ്കാണ്. അത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായി മിക്സിയിലേക്ക് ഒരു 1/2 ഗ്ലാസ് നല്ല തണുത്ത വെള്ളം ഒഴിച്ച് അതിലേക്ക് കുറച്ച് പുതിനയില നല്ലവണ്ണം കഴുകിയതും കൂടി ഇടുക. ശേഷം അതിലേക്ക് ഒരു മുറി ചെറുനാരങ്ങ മുഴുവനായി നല്ലവണ്ണം പിഴിഞ്ഞെടുക്കുക. കുറച്ച് പഞ്ചസാരയും കൂടി ചേർക്കാം. ഈ ഒരു ചവർ നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ മാത്രമേ ഇങ്ങനെ പഞ്ചസാര ചേർക്കേണ്ടതുള്ളൂ. എന്നിട്ട് ഇതിനെ നന്നായി ഒന്ന് അടിച്ചെടുക്കണം. ഇത് നമുക്ക് ഗ്യാസ് പ്രോബ്ലത്തിനും പിന്നെ നമ്മുടെ മെൻസസ് ആവുന്നതിൻ്റെ വയറുവേദനയ്ക്കൊക്കെ നല്ല ഉപകാരമായിട്ടുള്ള ഒരു ഡ്രിങ്കാണ്. അപ്പം നമ്മളിവിടെ കാണിച്ച ഈ ചെറിയ ചെറിയ പൊടിക്കൈകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്യുക. ഇത് നിങ്ങൾക്ക് നല്ലവണ്ണം എഫക്റ്റീവാകും. നിങ്ങൾ ആദ്യമായാണ് ഞങ്ങളുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടെയുള്ള ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക.
ഈ വീഡിയോ നിങ്ങൾക്കൊക്കെ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത ഒരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ ബൈ.